ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? സുഖമാണെന്ന് വിചാരിക്കണേ. നമുക്കിന്ന് സെനയിൽ പോവാം. സെനയില് വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് ആശാനൊന്ന് പരിചയപ്പെടാം. വേറെ ഒന്നുമില്ല, എൻ്റെ വണ്ടിയിലെ ഓയിൽ ചേഞ്ച് ചെയ്യണം, ഫിൽറ്റർ മാറ്റണം. ആദ്യം നമ്മൾ ഓയിലും ഫിൽറ്ററും ഷോറൂമിൽ പോയിട്ട് വാങ്ങിക്കണം. എന്നിട്ട് വേണം ആശാന്റെ അടുത്തേക്ക് പോകാൻ. എന്നുവെച്ചാൽ ആദ്യം അങ്ങോട്ട് പോവാം. ഓക്കെ. ഷോറൂമിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ 10W13 ഓയിലാണ് വാങ്ങിച്ചത്. VEEDOL എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ചെറിയ 1 ലിറ്ററിൻ്റെ ഉണ്ടായുള്ളൂ. 4 ലിറ്ററിൻ്റെ ഫുള്ളായിട്ടുള്ള ഉണ്ടായില്ല. അപ്പോൾ 1 ലിറ്ററിൻ്റെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഏത് പഴയ വണ്ടിയായാലും നമ്മൾ ഓയിൽ വാങ്ങിക്കുമ്പോൾ നല്ല ഓയിൽ വാങ്ങിക്കാൻ നോക്കുക. ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് വില കുറഞ്ഞ ഓയിൽ വാങ്ങിച്ച് വണ്ടിയിൽ ഒഴിക്കാണ്ട് ഇരിക്കുക. നമ്മുടെ വണ്ടിക്ക് നല്ല അതാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മൾ ലേശം ഇപ്പോൾ ഇത് ഓയിലും ഫിൽറ്ററും കൂടിയിട്ട് ഒരു 7,500 ആയിട്ടുള്ളൂ. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 6,500 6 റിയാലിനൊക്കെ കിട്ടും. അപ്പോൾ 1 റിയാൽ 1.5 റിയാലിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ ലാഭം നോക്കിയിട്ട് വണ്ടി നാശാക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പരമാവധി നല്ല ഓയിലും ഫിൽറ്ററും ഒറിജിനൽ തന്നെ വാങ്ങിച്ച് ഇടാൻ നോക്കുക. ഓക്കെ. ഇനി നമുക്ക് ആശാൻ്റെ അവിടെ പോയിട്ട് നമുക്ക് ഓയിലൊന്ന് ചേഞ്ച് ചെയ്യാം. നമ്മൾ ആശാന്റെ വർക്ക്ഷോപ്പിലേക്ക് വന്നേക്കണം. ആശാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ആശാൻ വരുന്നുണ്ട്. ആശാനെ ഒന്ന് പരിചയപ്പെടാം. തന്നെ ആശാൻ. ആളെ പേര് ഗോപി എന്നാണ്. ആളെ കുന്നംകുളത്താണ് വീട്. ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഗോപിയേട്ടാ, നമുക്ക് ഓയിലൊന്ന് ചേഞ്ച് ചെയ്യണം. വണ്ടി റാമ്പിലേക്ക് കയറ്റില്ല. റാമ്പിലേക്ക് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. ഈ വണ്ടിയുടെ ഓയിൽ ഫിൽറ്റർ ഇവിടെയാണ് ഇരിക്കുന്നത്. ഈ ഫിൽറ്റർ മാറ്റും വേണം. പിന്നെ അതുപോലെ തന്നെ ഈ നെറ്റിൽ കൂടെയാണ് പഴയ ഓയിൽ റിമൂവ് ചെയ്യണത്. ഇവിടെ ഓയില് കുറയാൻ കാരണം എന്താ? ലീക്ക് അല്ലെങ്കിൽ ഓയില് കത്തിപ്പോവുക. അതെല്ലാം വണ്ടിക്ക് അങ്ങനെ പറയാം. ഓയില് കത്തി പറയാം. അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. ഗോപിയേട്ടാ, നിങ്ങൾ ഇവിടെ എത്ര കാലമായി സലാലയില്? സലാലയില് 25 കൊല്ലം കഴിഞ്ഞു. ഈ വർക്ക്ഷോപ്പിൽ തന്നെയാ? അല്ല, നേരത്തെ വേറൊരു വർക്ക്ഷോപ്പില്. അപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ട് 5 കൊല്ലം 3 കൊല്ലം വേറെ വർക്ക്ഷോപ്പ്. ഇവിടെ ഏത് തരം പണികളൊക്കെ എടുക്കുന്നുണ്ട്? ഞാൻ വന്ന എല്ലാ വണ്ടികളും എടുക്കും. വീട്ടണ്ണ്, പോട്ടണ്ണ്, ചെറിയ വണ്ടി, ജപ്പാൻ വണ്ടി, എല്ലാ വണ്ടിയും വന്നതെല്ലാം. ലാൻഡ് റോവർ, റേഞ്ച് റോവർ, ഡിസ്കവറി ആയിരുന്നു മെയിൻ. അപ്പോൾ വന്നതെല്ലാം എഞ്ചിൻ പണിയൊക്കെ ചെയ്യോ? എല്ലാം. ഓയിൽ ചേഞ്ചൊക്കെ കഴിഞ്ഞ് വണ്ടി ഉഷാറായിട്ടുണ്ട്. ഗോപിയുടെ നന്നായിട്ട് പണിയെടുത്ത് തന്നത്. നിങ്ങൾ ഗോപിയാൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സലാലയ്ക്ക് ഒന്ന് വരുവാണെങ്കിൽ പാലിറങ്ങി ഓയിസ് മാള് കഴിഞ്ഞ് റൈറ്റിക്ക് കട്ട് ചെയ്യുക. റൈറ്റിക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബെൻസിൻ്റെ ഷോറൂമാണ്. ബെൻസിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴി വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പോകുമ്പോൾ ആളുടെ വർക്ക്ഷോപ്പ് എത്തും. ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ ആളുടെ ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ. ആൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വണ്ടി പണി ചെയ്ത് തരും, വിശ്വസിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.